ಸ್ವರೂಪಿಣಿ ಪ್ರಣತ ಸುಪೋಷ
ಸ್ವರೂಪಿಣಿ ಪ್ರಣತ ಸುಪೋಷಿಣಿ ವರದೆ ಕಲ್ಯಾಣಿ ಸಜ್ಜನ ಮಾನಸ ರಂಗವಿಹಾರಿಣಿ ಶ್ರೀ ಭಗವತಿ. സ്വാമി പോയിട്ട് കാര്യം കഴിച്ചു കൂട്ടുന്ന സമ്മതമോ?
സന്തോഷമായ മുറ്റത്ത് മൂന്നോട്ടല്ലോട് സന്തോഷമായ ആദ്യത്താര രണ്ടാട്ടിനോട് സന്തോഷ കാഞ്ഞോട് ചുറ്റി നാല് നാട്ടിനോട് സന്തോഷമായ ഇട്ടരണ്ട് ചാവണ്ണം നാട്ടി പോകണോട് സന്തോഷ കൊട്ടിലും കൊട്ടിലും മൂന്നാട്ടിനോട് സന്തോഷ കാരണ വ്യാപാര നാല് നാട്ടിനോട് സന്തോഷ മറകളൊക്കെ വന്നവരോട് കയ്യിലപ്പനെ കന്നിരാജാഞ്ചിലോട് മാനിക്കമംഗല തുർത്തുപാടി 10 നൽവരോട് സ്വന്തമായ ഊരമക്കരെല്ലാം സ്വന്തമായ അമ്പത്ത കൽസക്കറിനോട് സ്വന്തമായ അന്തത്തന്തത്തമരെല്ലാം സ്വന്തമായ 60 തൊന്നിനോട് കാലത്തോട് കാലവല്ലത്തോട് ദേവനാഥ കാലഘട്ടത്തിൽ ആ സ്വാമിക്ക് ഞങ്ങൾക്ക് ഒരു ബന്ധം ഉണ്ടാക്കി അന്നത്തെ കാലഘട്ടത്തിലല്ലേ അതപ്രകാരവും സമയത്തിനായും ഞങ്ങളുടെ സ്വാമിനെ കാലത്തേക്ക് ഒന്നുള്ള പതിവ് ഉണ്ടാക്കിന് അതപ്രകാരം ഇന്നത്തെ ദിവസം കണ്ടായി വന്ന് ചേർന്ന് ഞാളെ കണ്ട അതിൻ്റെ ആൾ കൊണ്ടാറ് മറുപാട് വെച്ച് പൊടിയിട്ട് തേച്ച് വെച്ചായെങ്കിൽ വെപ്പും ചായയിൽ വെച്ച് കൽസാട് വെച്ച് വെപ്പും ചായൽ ചേച്ച് സമയത്തിനാണ് തൻ്റെ കാലത്താണ് ആളുടെ താത്ത കണ്ടായി മിത്തൽ കണ്ട വാൾ കൊണ്ടാറ് മിത്തൽ കണ്ടായി തായ്ക്ക് വേണ്ട എല്ലാം കൂടാമേ സമയത്തിനകത്ത് ഞാൻ ഒരു ചുറ്റി പലാന്തരം വെച്ചുകൊണ്ട് സമയത്തിനകത്ത് തട്ടുന്നാൾ ഉറപ്പിച്ചുകൊണ്ട് അതിന് ശേഷം പാട്ട് കണ്ടതിന് ശേഷം ഞങ്ങളായെങ്കിൽ ഞങ്ങൾ തൊട്ട് ആൾത്തന്മാർക്കായെങ്കിലും കണ്ടായി കയറും ഒപ്പിച്ച് പറഞ്ഞു നീ പതിമൂറോടായി നിങ്ങൾ ഒപ്പിച്ച് പറഞ്ഞു ഓരോ നിങ്ങൾ എല്ലാവരും വിളിച്ചാൽ ആ നിപ്പും ഞാൻ കണ്ടുന്ന കണ്ടായി കയറിക്കൊണ്ട് ഒരു അരനില ഉറപ്പിച്ചാൽ ഓരോ ആയെങ്കിൽ ഉടുപ്പായിക്കോട്ടെ ഞാൻ ഓരോ ആയെങ്കിലും അവമ്പാടായിക്കൊണ്ട് നിങ്ങൾ ഒരേടുത്ത പോലത്തെ സത്യപരമാണ് നീ എടുത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ പുറമാട് 5 ഭാരതപ്പെട്ട 10 കാലത്ത് ഞങ്ങൾ ഓരോ മേലെ റാത്തിക്കാഴ്ച ഞങ്ങളോട് വന്നോണ്ടൊരു കൂടാമി ഞങ്ങൾ പുറമാടായിക്കോ ഞങ്ങൾ പെട്ട ദിക്കുമൊക്കം വന്നിച്ചോ ഞങ്ങൾ മുമ്പാടായിക്കോ പെട്ടവർ മാത്രം വായിച്ചോണ്ട് നിങ്ങളെ ഒന്ന് കണ്ടു കേൾപ്പിച്ചു അല്ല കൂടാമേ അതേ പ്രകാരം ഇന്നത്തെ ദിവസമാകും സ്വാമിക്ക് ഞങ്ങൾക്കുള്ള ഒരു ബന്ധമല്ല ഇന്നത്തെ നിന്റെ അണ്ണന്മാരെ കാലത്ത് ഇതുവരെയുള്ള ഒരു ബന്ധം അല്ലേ അതേ പ്രകാരം ഇന്നത്തെ ദിവസത്തിലായെങ്കിൽ മുഖത്തോടെ മുഖം ഞങ്ങൾ ആറാട്ട സ്വാമിനെ നീരാട്ടം അന്ന് കൊടുത്താൽ വിശ്വാസം ഞങ്ങൾക്ക് സമ്മതിച്ചാൽ വിശ്വാസമല്ലേ സ്വാമി അല്ലേ എങ്ങനെ ഇന്നത്തെ ദിവസത്തിലെ സ്വാമിന്റെ താളത്തേക്ക് ഒന്നുള്ളതല്ലേ എൻ്റെ ഊരാമി എന്ത് കണ്ടു കേട്ടിട്ടുണ്ടാവൂരാമേ വെച്ചിട്ട് ചട്ടി വെച്ചിട്ട് അടപ്പാടിക്കും അതേപോലെ ഭക്തിക്കും പറക്കുന്ന മുമ്പേക്കും അന്നദാനം ചെയ്യും ഞങ്ങളെ കണ്ടാലും ഉദയത്തിനായെങ്കിലും വെളുക്കന്റെ കാര്യം കഴിച്ചു കൂട്ടാനും ഞങ്ങളെ കാറ വെച്ച് ആടായും പാർത്തോളിയും ഞങ്ങളെ കണ്ടാലും വെളുക്കന്റെ കാര്യം കഴിച്ചു കൂട്ടാനും അക്ഷയ പാർന്ന പച്ചയ്ക്ക് പെരക്കുന്ന വരുമ്പോൾ ഞങ്ങൾ അക്ഷയ പാത്രം ഏറ്റി വെച്ച് അന്നദാനം ചെയ്തോളി എൻ്റെ കൂടാമേ അയാൾക്ക് നാളത്തെ ദിവസം ഞങ്ങളായെങ്കിൽ സ്വാമിനെ ചെയ്യുന്നുള്ളതിന് പറഞ്ഞതിന് ശേഷം ഞങ്ങളെ കണ്ടു കേൾപ്പിക്കുന്നുണ്ട് ഞങ്ങളായെങ്കിൽ സ്വാമിനെ ചെയ്യുന്നുള്ളിൽ പോകുന്നത് നിങ്ങൾ
ఒక